Welcome back to my channel. Nyan Shida and the YouTube channel. Ellavarkkum swagatham. Appo nyan vannirikkunnathu oru സ്കെച്ച്ബുക്ക് ടൂറായിട്ടാണ് ഇത്. ഞാൻ എപ്പോഴാണ് തുടങ്ങിയതെന്ന് എനിക്കറിയില്ല, ബട്ട് 2022 സ്റ്റോപ്പ് ചെയ്തതെന്ന് എനിക്കറിയാം. എപ്പോഴാണ് തുടങ്ങിയതെന്നൊന്നും അറിയില്ല, പക്ഷേ ഞാൻ എന്തായാലും ഇതിലുള്ള ഡ്രോയിങ്സും പെയിൻറ്റിങ്സും എല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വെച്ചു. ഇത് കഴിഞ്ഞു. ഇപ്പോൾ ഞാൻ ഇതിപ്പോൾ ഉപയോഗിക്കുന്നില്ല, ഞാൻ വേറൊരു സ്കെച്ച് ബുക്കാണ് എടുത്തിരിക്കുന്നത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാലും ഞാനൊരു സ്കെച്ച് ബുക്ക്. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഇതിൽ ഫസ്റ്റ് തന്നെ എഴുതിയിരിക്കുന്നത് ക്യാമറയിൽപ്പെടുത്താൻ ബുദ്ധിമുട്ടാണ് കാണിച്ചു തരുന്നത്. ശീതൽ ടി 60 43 ഡ്രോയിങ് ബുക്ക് ഹോളി ഫാമിലി. ഓ മൈ ഗോഡ്, 6ാം ക്ലാസ്. ഇപ്പം ഞാൻ 7ാം ക്ലാസ്സിലാണ്. 6ാം ക്ലാസ്സിൽ പേരെഴുതി വെച്ചതാണ് തുടങ്ങിയത്. എപ്പോഴാണ് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. പേരെഴുതിയിട്ട് എന്തായാലും 6ാം ക്ലാസ്സിൽ തന്നെയാണ്. 6ാം ക്ലാസ്സിൽ തന്നെയാണ് 2-3 പെയിൻറ്റിങ്സ് ഒക്കെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റത്തെ ഡ്രോയിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്. ഇത് ആക്ച്വലി ഞാനിത് ഡ്രോയിങ് ബുക്കായിട്ട് സ്കൂളിലെ ഡ്രോയിങ് ബുക്കായിട്ട് എടുക്കാനായിരുന്നു ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു ഈ ബുക്കിനെ. പക്ഷേ സ്കൂളിലങ്ങനെ കാര്യമായിട്ട് ഡ്രോയിങ് ചെയ്യണമൊന്നുമില്ല. ഇപ്പോഴും എൻ്റെ കഴിഞ്ഞ വർഷത്തെ ആക്ച്വൽ ഡ്രോയിങ് ബുക്ക് ഇപ്പോഴും ഫില്ലായിട്ടില്ല. ഇനിയും കുറേ സ്പേസ് ഉണ്ട് ബാക്കി. ഇപ്പോൾ സ്കൂളിൽ പഠിച്ചിരുന്ന് മാത്രം വരയ്ക്കാൻ വേണ്ടിയിട്ട് ആയിരുന്നു ഞാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കൊറോണയൊക്കെ ആ കാരണം യൂട്യൂബിൽ നിന്ന് നോക്കിയിട്ടാണ് വരച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ബോട്ടിൽ ഗ്ലാസ് ആയിട്ടൊന്നും തോന്നണില്ല, പക്ഷേ ഗ്ലാസ് ഇറ്റ്സ് ഗ്ലാസ് ദെൻ ആപ്പിൾ വെറുതെ ഒരു ഡ്രോയിങ്. ദെൻ നെക്സ്റ്റ് എന്ന് പറഞ്ഞ ഒരു പെയിൻറ്റിങ് ആണ് ഇത്. ഒരു പിങ്ക് എലിഫൻറ്റ്, പിന്നെ ബാക്കിൽ ഒരു അടിപൊളി ബാക്ക്ഗ്രൗണ്ട് ഒക്കെ ആയിട്ട് ചെയ്തതാണ് ഇത്. വാട്ടർ കളറല്ല, അക്രിലിക് തന്നെയാണെന്ന് തോന്നുന്നു. ഐ എം നോട്ട് ഷുവർ റിയലി, ബട്ട് വി ക്യാൻ ഗെസ്. നെക്സ്റ്റ് ഇസ് ദിസ്. ഇത് ഒരു കാർട്ടൂണാണ്, ജസ്റ്റ് ഞാൻ വരച്ചത്. വരയ്ക്കില്ല, പെയിൻ്റ് വരയ്ക്കുകയും ചെയ്തു, പെയിൻറ്റും ചെയ്തു. ഇതിൻ്റെ ഒരു പർപ്പിൾ ബാക്ക്ഗ്രൗണ്ട് ജസ്റ്റ് ചെയ്തതാണ്, പക്ഷെ അത്ര കാര്യമായിട്ട് എടുത്ത് നിൽക്കുന്നില്ല, ഭയങ്കര ലൈറ്റായി പോയി. ഇത് എൻ്റെ അക്രിലിക് പെയിൻറ് വാങ്ങിച്ചപ്പോൾ ഒരു സ്വാച്ച് നടത്തിയതാണ്. ഈ അക്രിലിക് പെയിൻറ് എനിക്കൊരാൾ ഗിഫ്റ്റ് തന്നതാണ്. അത് ആരാന്ന് നിങ്ങൾക്ക് അറിയാമെങ്കിൽ കമൻറ്റ്. ഞാനിതെൻ്റെ ബാക്കിലെ പേജിൽ ആരാ തന്നേന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു, അത് കാണിച്ചു തരണില്ല. ഇത് ജസ്റ്റ് എങ്ങനെയാണ് മുഖം വരയ്ക്കാന്നൊക്കെ ടീച്ചർ പഠിപ്പിച്ചു തന്നപ്പോൾ ജസ്റ്റ് വരച്ചതാണ്. ദെൻ നെക്സ്റ്റ് ഒരു ഈ നമ്മുടെ നോട്ട്ബുക്കിൻ്റെ ഒക്കെ ബാക്കിൽ ഇതുപോലെ ഇങ്ങനെ കളർമി എന്ന് പറഞ്ഞിട്ട് ഉണ്ടാവില്ലേ, അതിലെ അയോൺമാൻ, അയോൺമാനെ കളർ അടിച്ചതാണ്. കളറല്ല ആക്ച്വലി, ബാക്ക്ഗ്രൗണ്ട് പെയിൻറ്റാണ്, ഉള്ളിൽ സാധാ പെൻസിലാണ്. ഓക്കെ, നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ ഇതാണ്. ഇത് ഞാൻ ഒക്കെ കൂടുതലും യൂട്യൂബിൽ റെഫറൻസ് നോക്കിയിട്ടാണ് ഞാൻ വരച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പരിചയമുള്ള പെയിൻറ്റിങ്സ് ഒക്കെ ഉണ്ടാവും. ഇതൊരു വാട്ടർഫോൾ വരയ്ക്കാൻ ശ്രമിച്ചതാണ്, മാസ്റ്റർ പീസ് അങ്ങനെ ഒരു ഇതിൽ ഫസ്റ്റത്തെ പെയിൻറ്റിങ് ആണ്. ഇനി ഞാൻ ആവശ്യമുള്ളത് മാത്രം നിങ്ങൾക്ക് കാണിച്ചു തരാം, കാരണം ഇടയിൽ ഇങ്ങനെ കുറേ ഓരോന്നൊക്കെ ഉണ്ട്. ഇത് ഞാനൊരു ഐ വരച്ചതാണ്. ഇത് യൂട്യൂബിൽ നോക്കിയിരുന്ന് കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്. അപ്പോൾ യൂട്യൂബിൽ നോക്കിയിട്ട് തന്നെയാണ് വരച്ചത്. പിന്നെന്താ, ഇടാൻ മറന്നു തോന്നുന്നു, വെറുതെ എൻ്റെ കൈ തന്നെ വെച്ചിട്ട് ഞാൻ വരച്ചതാണ്. ദെൻ ഇത് കുറേ ഓയിൽ പേസ്റ്റിൽസ് വെച്ചിട്ട് ഞാൻ കുറേ അപ്പോൾ അതിൽ അത് വെച്ചിട്ട് വരച്ചതാണ്. ഇതൊക്കെ യൂട്യൂബിൽ റെഫറൻസ് കണ്ടിട്ട് തന്നെയാണ് ഞാൻ ചെയ്യുന്നത്. ഇത് ഞാനെന്തോ ട്രെൻഡ് കണ്ടതാണ് ഇങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞിട്ട്, പക്ഷേ ആ ട്രെൻഡ് അത്ര പൊളിച്ചില്ല. ഇപ്പുറത്ത് ആക്ച്വലി നല്ലൊരു ഡ്രോയിങ് കാണേണ്ടതായിരുന്നു, പക്ഷേ
ഇവിടെയും ഇവിടെയും കൂടെ ഒട്ടിപ്പിടിച്ചു. അന്നത്തോടുകൂടി മനസ്സിലായി രണ്ട് സൈഡിലും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ ശരിയാവില്ല എന്ന്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ട്രെൻഡായിട്ടുള്ള സംഭവമാണെന്നാണ് എൻ്റെ വിശ്വാസം. ഇതുപോലെ കുറേ കണ്ടിട്ടുണ്ട് ഞാൻ. ജസ്റ്റ് ഒരു ഡ്രോയിങ് അല്ല, പെയിൻറിങ്. ഇനി അടുത്തതെന്ന് പറയുന്നത് ഞാൻ യൂട്യൂബിൽ ഇട്ട ഒരു പെയിൻറിങ് ആണ് ഇത്. ലിവിൻ സ്റ്റൈൽ എന്ന് പറഞ്ഞിട്ട് ഞാനിത് യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ പറയാനുണ്ട്. ദെൻ ദിസ് ഇസ് മിറവേൽ. ഇത് എൻകാൻറ്റോ എന്ന് പറഞ്ഞ ഡിസ്നി മൂവിയുടെ ഒരു ക്യാരക്ടറാണ്. എൻകാൻറ്റോ കണ്ടവർക്കറിയാം. ഇത് ഞാൻ ജസ്റ്റ് ഒരു ട്രയൽ നടത്തിയതാണ്. ഇത് വാട്ടർ കളർ വാങ്ങിച്ചപ്പോൾ സ്വാച്ച് ചെയ്തതാണ്. കണ്ടില്ലേ, ചെമ്പുക്കാവുന്ന് വാങ്ങിച്ചതാണ്. 14/3/2022. അപ്പോൾ ഇതെന്ന് പറഞ്ഞത് വാട്ടർ കളർ വെച്ചിട്ട് ഞാൻ ആദ്യമായിട്ട് ചെയ്തൊരു പെയിൻറിങ് ആണ്. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ ഇതൊക്കെ ജസ്റ്റ് സ്കെച്ച് വെച്ചിട്ട് ചെയ്തതാണ്. ഇതിങ്ങനെ പെൻസിലിൻ്റെ ആ ഒരു ഗ്രാഫൈറ്റ് വെച്ചിട്ട് ഇങ്ങനെ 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 ചെയ്തപ്പോൾ ഒരു കാറ്റ് വരച്ചു. ഇതും ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായൊരു സാധനമാണ്. നല്ല രസമുള്ള ക്യൂട്ട് ആയിട്ടുള്ളതാണ്. ഓക്കെ, ഇത് ഞാൻ പെയിൻറ് ചെയ്യണത് ഞാൻ യൂട്യൂബിൽ ഇട്ടിട്ടില്ല. പക്ഷേ ഇതിൻ്റെ മാസ്കിങ് ടേപ്പ് പറിക്കുന്നത് ഞാൻ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട് ഷോർട്സ് ആയിട്ട്. ഇതും ഒരു അടിപൊളി ഒരു മാസ്റ്റർ പീസ് ഐറ്റം എന്ന് തന്നെ പറയാം. അതായത് എൻ്റെ നല്ല പെയിൻറ്റിങ്സിൽ നിന്ന് കുറച്ചെണ്ണത്തിൽ നിന്ന് ഒരെണ്ണം എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് മാസ്റ്റർ പീസ് എന്നതുകൊണ്ട്. അപ്പോൾ ഇതൊരു എനിക്ക് ഭയങ്കര പേഴ്സണലി ഭയങ്കരമായിട്ട് ഇഷ്ടമായൊരു പെയിൻറ്റിങ് ആണ്. ഇത് വാട്ടർ കളർ വെച്ചിട്ട് തന്നെ ചെയ്തതാണ്. ഇത് അടുത്തൊരു പെയിൻറ്റിങ്. നിങ്ങൾ ഈ ഭാഗമൊന്നും നോക്കിയത് ആകെ വൃത്തികേടാണ്. പക്ഷേ ഇതാണ് അടുത്ത പെയിൻറ്റിങ്. ദെൻ നെക്സ്റ്റ് നോക്കട്ടെ. ഇത് അക്രിലിക് പെയിൻറ് വെച്ചിട്ടാണ് ചെയ്ത ഒരു പെയിൻറ്റിങ് ആണ്. ഇനി നെക്സ്റ്റ് ഇതാണ്. ഞാൻ ആക്ച്വലി ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ ഒരു എലൂഷനായിട്ടാണ് ഉദ്ദേശിച്ചത്. അതിങ്ങനെ കൈ ഇങ്ങനെ പൊങ്ങി നിൽക്കുന്ന രീതിയിൽ. പക്ഷേ എലൂഷനായിട്ടൊന്നും തോന്നണില്ല. ഇത് ഞാൻ പെർമനൻറ്റ് മാർക്കറല്ല, സി ഡി മാർക്കർ വെച്ചിട്ട് ആണ് ഇതിലെ ഔട്ട്ലൈൻസ്. അതാണെന്ന് തോന്നുന്നു ആദ്യമായിട്ട് സി ഡി മാർക്കർ വെച്ച് ചെയ്തതാണ്. ഇതൊക്കെ വാട്ടർ കളറാണ്. ഇത് വാട്ടർ കളർ തിക്കായിട്ട് തന്നെ അടിച്ചതാണ്, അക്രിലിക്കല്ല. അപ്പോൾ ഇതാണ് ഈ സ്കെച്ച് ബുക്കിലെ ലാസ്റ്റ് പെയിൻറിങ് അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ സ്കെച്ച് ബുക്ക് ടൂർ. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അടുത്ത വീഡിയോയിൽ കാണാം. ടിൽ ദെൻ, ടാറ്റ, ബൈ ബൈ, സീ യൂ.